പൊളി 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 പൊളി. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു യൂട്യൂബ് ചാനൽ ഫ്ലൈ ഫിഷിംഗ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കാസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതാ പാടമൊക്കെ ഇങ്ങനെ വെള്ളം കയറി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ കൊക്കൊക്കെ ചെറു മീനുകളെയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറക്കി തിന്നുന്നൊരു കാഴ്ചയും കൂടെ നമുക്ക് കാണാം. അപ്പം നമ്മൾ ഇന്ന് എന്തായാലും ഇനി ഇതുപോലുള്ള സാഹചര്യത്തിൽ മീൻ പിടുത്തം നടക്കത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോകളുണ്ട് കുറേ, അതായത് മീൻ പിടിക്കാൻ പോയിട്ട് മീൻ കിട്ടുകയും വീഡിയോ ഇടാൻ പറ്റാനും ചെയ്യാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളിത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ പറയുന്നത്, കാസ്റ്റിംഗ് വീഡിയോ ആണ്, നല്ല അടിപൊളി സ്ട്രൈക്ക് ഉണ്ട്. നമുക്കപ്പോൾ എന്തായാലും വീഡിയോയിലിട്ട് പോകാം, ബാ. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്ത് അകത്തോട്ട് കയറി വിടാൻ വേണ്ടി പോവാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കണ്ടോ, വെള്ളിക്കോട്ടാണ്. പൊളി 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 പൊളി. ഞാൻ കണ്ടത്, ഞാൻ കണ്ടിട്ടോ. കണ്ടോ മീൻ അടിച്ചോ? അവിടുന്ന് അടിച്ച പിന്നെ അത് അടിച്ചു. അത് അവിടെ അതിൻ്റെ ചോട്ടി നിൽക്കുമായിരുന്നു. ഞാൻ അതിൻ്റെ ചോട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടോ. അപ്പം നമുക്ക് അടിപൊളി വാ. ഡ്രാഗ് ശകലം ലൂസ് ഇട്ടു. നിങ്ങൾക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു മീൻ അടിച്ച് കയറിയില്ലെന്ന്. അപ്പോൾ ആ വിഷമം അങ്ങ് മാറ്റി കൊടുത്തു നമ്മൾ കേട്ടോ. ഇപ്പം ഹാപ്പി ആയല്ലോ എന്തായാലും. ഈ റോഡ് ചിറക്കി വെച്ചാൽ അതിൻ്റെ ടിപ്പ് ഞാൻ ചവിട്ടി ഒടിഞ്ഞു പോകും. അങ്ങോട്ട് പുറകോട്ട് ഇറക്കി വെച്ചേ. ഒട്ട് കീഴാണ്. ഉടക്കം ഞാനുണ്ട്, കൈ നോക്കാവേ. വെള്ളിക്കോട്ടാണ്ട് പ്രശ്നമില്ല. അല്ല, ഞാൻ ലൂസ് ചെയ്യുന്നില്ല. ബ്രൈഡ് ലൂസ് ചെയ്താൽ ചിലപ്പം വിട്ടു പോകുന്നു. ആണോ? നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ വൈ, ഇതൊന്ന് പിടിച്ചേ. ക്യാമറ ഓണായിരുന്നു. അപ്പം നമ്മുടെ ആദ്യത്തെ നമ്മുടെ പുലി വാഹ ഉണ്ടോ, മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ രതീഷ് ഭായിക്ക് സന്തോഷമായി. അപ്പം നമുക്ക് അടിച്ച മീനാണ്. അപ്പം നമ്മളൊരു നേരത്തെ ബോക്സും കൊണ്ടൊക്കെയാണ് ഇന്ന് കേട്ടോ ഇറങ്ങിയത്. സാധാരണ ബോക്സും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവം കിട്ടത്തില്ല. ക്യാമറ ഓൺ ആയിരുന്നാൽ കിട്ടത്തില്ല, ബോക്സ് ഉണ്ടായി കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള ചാത്തൻ സേവയെല്ലാം നമ്മൾ മാറ്റിയേക്കാണ്. അതൊന്നും വെറുതെ പറയുകയാണ്. മീൻ അടിച്ചിരിക്കും. സെറ്റ്. ആ അവനെ ഇങ്ങോട്ട് എടുത്തേ. ബോക്സിലിടുമ്പോൾ പ്രശ്നം എന്താ അറിയാം, പെട്ടെന്ന് ചാടിപ്പോ നല്ല ചാൻസ്. എടുക്കട്ടെ. അടിച്ചുണ്ടല്ലോ ഞാനത് കണ്ടായിരുന്നു. ആണോ? ഞാനത് കണ്ടു. കാണാൻ നാട്ടിനടിയിലോട്ട് പോയേക്കാൻ ഞാൻ കണ്ട്. അടപ്പം മാറ്റേ, അടപ്പം കൊണ്ട് കയറ്റിയിട്ടേക്കണേ. നമ്മള് ചാടിപ്പോയിരിക്കാൻ വേണ്ടിയാണ് അടപ്പിട്ടേ. കാരണം ഇതുപോലെ ഇവിടുന്ന് തന്നെ ഇതേ സ്പോട്ടിൽ നിന്ന് തന്നെ ഞാൻ ഷെറുവിനെ അങ്ങോട്ട് പിടിച്ചിടുകയും ചാടിപ്പോയി ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മീനെ അങ്ങനെ പിടിക്കാടോ, ചാടുവാണോ? ഓക്കെ സെറ്റ്. ലൂറ് അധികം കാണിക്കാനൊന്നുമില്ല, കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. നമ്മളിത് ബെല്ലിക്കോട്ട്, അത് അടിപൊളി റിസൾട്ടുള്ള കിടിലൻ സാധനമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. നമ്മുടെ വജ്രായുധം ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വജ്രായുധമാണ്, അങ്ങനെ തന്നെ പറയാം. അടിച്ചാൽ പോകത്തില്ല. മീനെ ഉക്കപ്പായിട്ടുണ്ട്, പിന്നെ നമുക്ക് ഒരു പേടിയില്ലാതെ പിടിച്ചു കയറ്റാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനങ്ങൾ. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ടോ, അടിച്ചാൽ ചിലപ്പോൾ കണ്ണിലാണ് കയറും. അതൊരു ഹുക്ക് കയറുന്നത് കണ്ണിലായിരിക്കും. മീനെ നമുക്ക് ജീവനോടെ കിട്ടത്തൊന്നുമില്ല. അല്ലാതെ നമുക്ക് എന്തോ അല്ലാതുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. മിക്കതിനും ഭയങ്കര പരിക്കായിരിക്കും. നമ്മുടെ രതീഷ് ഭായും കൂടെ കാണിച്ചത്. അപ്പം ഞാനും നമ്മുടെ രതീഷ് ഭായും കൂടെ ഇറങ്ങിയതാണ്. ഇതാ കണ്ടോ, മാത്രമേ ഉള്ളൂ. ഏതായാലും അവിടെ ഇരുട്ടാ, ആ സൈഡിൽ ഇരുട്ടാ, ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ കാണാം.
ഇപ്പോഴും എൻ്റെ ക്യാമറ ഓണാക്കാൻ മറന്നു. ഈ തവണ നമ്മൾ ക്യാമറ ഓണാക്കാൻ മറന്നു കേട്ടോ. ഇത്രയും മിസ്റ്റേക്ക് പറ്റുന്നത് ആദ്യമായിട്ട്, കാരണം ക്യാമറയ്ക്ക് ഇന്ന് കുറച്ച് ചാർജ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സ്പോട്ടുകളിൽ മാത്രം ഓണാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കൊണ്ടുവന്നതാണ്. അത്യാവശ്യം സൈസ് വാഹയാണ്. അപ്പോൾ അവനെ എടുത്തില്ല അല്ലേ? ഇപ്പം കുറേ നാളായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഉടക്കുണ്ടോ ഭായി? കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാതെ ഉടക്കുണ്ട്. അപ്പോൾ നമ്മുടെ വെല്ലിക്കോട്ടിൻ്റെ നമ്മുടെ ലൂറ് മാറിയ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നേ. അപ്പോൾ അതിൻ്റെ അടുത്തതിലാണ് അടിച്ചിരിക്കുന്നത്. കണ്ടാ, ഇങ്ങനെ മീൻ അടിച്ച് കയറി ദ സെയിം ഉടക്ക്, അതായത് മുമ്പത്തെ മീൻ ഉടക്കിയ പോലെ തന്നെ സിമ്പിൾ ഉടക്കാണ് ഉടക്കിയിരിക്കുന്നത്. കേട്ടോ, അത് നമ്മൾ സിമ്പിളായിട്ട് ഊരി എടുക്കാൻ ഉടക്കേ ഉള്ളൂ. അധികം പരിക്കൊന്നും പറ്റത്തില്ല മീൻ. ചിലപ്പോൾ പക്ഷേ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ കണ്ണും ഇതൊക്കെ പോകും. അതുപോലെ ഏറ്റ പരിക്കായിരിക്കും പറ്റുന്നത്. അതുപോലെ ചില വാഹകളെ പിടിക്കുമ്പോണ്ടല്ലോ നേരെ ചെയ്യുന്നോണേ. ഓക്കെ, ചില വാഹകളെ പിടിക്കുമ്പോൾ ഇത് നമ്മുടെ പോയ വെല്ലിക്കൂട്ട് കിടക്കുന്നുണ്ടോ, നമ്മുടെ ചില വാഹകളെ പിടിക്കുമ്പോൾ അതിൻ്റെ ടൈൽ കണ്ടോ ഇതുപോലെ ഇങ്ങനെ കട്ടായി പോകും. അത് അമ്മമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റൊക്കെ വരുന്നതായിരിക്കില്ല. നമ്മൾ പിടിക്കുന്ന കൂട്ടത്തിലുണ്ടാകുന്നതല്ല, അല്ലാതുള്ള പരിക്കുകൾ അമ്മമാർക്ക് വരാനുണ്ട്. അതുപോലെ ഈ തലയുടെ ഇവിടെ ചെറിയ ഇതുണ്ട്, ചെറിയൊരു പരിതുപോലൊക്കെ വരും. ഇതൊക്കെ അമ്മമാരുടെ ഇതായിട്ടുള്ള ചെകിളപ്പൂവിനകത്ത് ചെറിയ ഈ പ്രാണികൾ കാണും. നമുക്ക് നമ്മുടെ മൂന്നാമത്തെ വാഹ എടുത്ത് നമ്മുടെ രതീഷ് ഭായി ഇന്ന് നമ്മുടെ രാശിയാണ് കേട്ടോ. രതീഷ് ഭായി ഞാനും ഇറങ്ങിയ അടിപൊളി സ്ഥലം. ഇടൂ അടക്കടക്കട ചാടിയെ പോയി. നമ്മളിന്ന് ബോക്സും കൊണ്ടൊക്കെ വന്നതുകൊണ്ട് നല്ല പ്രയോജനം ഉണ്ടല്ലോ. സന്ധ്യ സമയമായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, കാഴ്ചകളൊക്കെ കാണണ്ടോ.